നമസ്കാരം. ഭക്തർ വഴിപാടായി കൊണ്ടുവരുന്ന കുന്നിക്കുരുവിനോട് പോലും ഭഗവാന് വാത്സല്യമുണ്ട്. അതിന് ദൃഷ്ടാന്തമായ ഒരു കഥ. പാവുട്ടുമുറിയിൽ കുഞ്ഞുലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി. 40 വയസ്സുള്ള അവർക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. ഇവരുടെ അമ്മ മരിച്ചു പോയതും അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിച്ചതുമാണ്. കുഞ്ഞുലക്ഷ്മിയമ്മയുടെ നാട്ടിൽ വടക്കേശ്വരത്ത് യതി എന്ന യോഗി താമസിച്ചു പോന്നിരുന്നു. അയാൾ ലക്ഷ്മിയമ്മയെ അനുഗ്രഹിച്ചു പറഞ്ഞു, കുഞ്ഞുലക്ഷ്മിക്ക് പെൺകുട്ടി ഉണ്ടാവും എന്നും ആ കുട്ടിക്ക് ഗുരുവായൂരിൽ വച്ച് ചോറൂണ് നടത്തണമെന്നും തുലാഭാരം കഴിക്കണമെന്നും അറിയിച്ചു. അനുഗ്രഹം ഫലിച്ചു. കുഞ്ഞുലക്ഷ്മി യതീശ്വരൻ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. ഗുരുവായൂരിൽ ചോറൂണിന് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. വീട്ടിലെ കുന്നിമരത്തിലുണ്ടായ കുന്നിക്കുരു ഇടങ്ങഴി കണക്കിന് പറിച്ച് ശേഖരിച്ചു വച്ചു. പക്ഷേ ഈശ്വരനിയോഗം വേറെയായിരുന്നു. ചോറ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം ഈ പെൺകുഞ്ഞ് കടുത്ത പനി ബാധിച്ച് മരിച്ചു. അതീവ ദുഃഖം താങ്ങാനാവാതെ കുഞ്ഞുലക്ഷ്മിയമ്മ ഗുരുവായൂരപ്പനെ പഠിച്ചു. മേലിലാ മുഖം കാണാൻ ചെല്ലില്ല എന്ന് വരെ പറഞ്ഞു. കുന്നിക്കുരു വേറെ ആൾവശം കൊടുത്തുവിട്ടു. അതേസമയത്ത് കുഞ്ഞുലക്ഷ്മിയുടെ പിതാവായ കടിഞ്ഞിൽ തിരുമുൽപ്പാട് എന്ന സമ്പന്നനായ വ്യക്തി തൻ്റെ രണ്ടാം ഭാര്യയിലുണ്ടായ മകൻ്റെ കുട്ടിക്ക് ഗുരുവായൂരിൽ ചോറ് കൊടുക്കുന്ന ദിവസം ഒരു കൊമ്പനാനയെ നടയിലിരുത്തി കളപം കഴിച്ചു. പക്ഷേ വഴിപാടെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതു മുതൽ അദ്ദേഹത്തിന് വല്ലാത്ത പരവേശവും അസ്വസ്ഥതയും പുകച്ചിലും തുടങ്ങി. എല്ലാവർക്കും വിഷമമായി. അവർ ഗുരുവായൂരിലേക്ക് വിശേഷപ്പെട്ട വഴിപാടുകൾ നേർന്നു. രാത്രി സമയത്ത് അല്പം മയക്കം വന്ന തിരുമുൽപ്പാടിൻ്റെ സ്വപ്നത്തിൽ ഗുരുവായൂരപ്പൻ വന്ന് പറഞ്ഞു, 12,000 രൂപയ്ക്ക് ആനയെ നടയിരുത്തിയിട്ടൊന്നും കാര്യമില്ല. ആനയെ നടയിരുത്തിയ സമയത്ത് ആനയുടെ അടിയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന് എന്നെ നോക്കി നിലവിളിച്ച കുന്നിക്കുരുവിൻ്റെ വില എന്താണ് എന്ന് തനിക്കറിയാമോ? ഒരു അമ്മയുടെ കണ്ണുനീരിൻ്റെ വിലയാണത്. സ്വന്തം മകളുടെ കുട്ടി മരിച്ചിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാതെ എനിക്കാനയെ തന്നതുകൊണ്ട് കാര്യമില്ല. അയാൾ ഞെട്ടിയെഴുന്നേറ്റു. രാവിലെ തന്നെ ക്ഷേത്രം ഓതിക്കനെ കണ്ട് വിവരം പറഞ്ഞു. മകളെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാനും അവർക്കിനിയും സന്താനങ്ങളുണ്ടാകുമെന്ന് അറിയിക്കാനും. ഇത് പറഞ്ഞത് വടക്കീശ്വരത്ത് യതിയല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് എന്ന് പറയണമെന്നും ഓതിക്കൻ അറിയിച്ചു. സാക്ഷാൽ ഗുരുവായൂരപ്പനാവാം ഓതിക്കൻ്റെ രൂപത്തിലെത്തിയത്. തിരുമൽപ്പാട് തൻ്റെ കടിഞ്ഞൂൽ സന്താനത്തിനടുത്തെത്തി ആശ്വസിപ്പിച്ചു. ഏതായാലും പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയുണ്ടായി. കുഞ്ഞുലക്ഷ്മിയമ്മയ്ക്ക് പുരുഷസന്താനം ഉൾപ്പെടെ സന്താന സൗഭാഗ്യം കൈവന്നു. പിതാവിൻ്റെ വാത്സല്യവും ലഭിച്ചു. കുഞ്ഞുലക്ഷ്മി ഗുരുവായൂരിലെത്തി ഭഗവാനെ കാണുകയും ചെയ്തു. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ഗുരുവായൂർ നടയിലെ കുന്നിക്കുരുവിൻ്റെ മഹത്വം അതാണ്. അതവിടെ കൊണ്ടുവന്നിടുന്നവരുടെ സമർപ്പണത്തിൻ്റെ വില ഗുരുവായൂരപ്പൻ അറിയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠം വയ്ക്കുന്ന ഭക്തർ അറിയാതെയെങ്ങാനും കുന്നിക്കുരുവിൽ ചവിട്ടിയാൽ തൊട്ട് നെറുകയിൽ വയ്ക്കുന്നതും അതുകൊണ്ടാണ്. ഭഗവാനെ, ഗുരുവായൂരപ്പ, ഒരു കുന്നിക്കുരുവിൻ്റെ കണ്ണുനീർ പോലും സഹിക്കാൻ സാധിക്കാത്ത ഭഗവാനെ, ഏവരിലും അനുഗ്രഹങ്ങൾ ഉണ്ടാകണേ.